அதே போல எப்பொழுது ஸ்துதியாய் இருக்கட்டாமே. യോസേട്ടാ, എനിക്ക് വിശപ്പ് തോന്നുന്നില്ല. നീ വയറു നിറച്ച് ഊണ് കഴിക്ക്. പറയട്ടാ, അറിയട്ടാ. എന്താ മൈക്കിളിന് മതിയായില്ലേ? അരി കഷ്ടിയാണ്. ഇന്ന് രാത്രി കഞ്ഞിക്ക് കാണില്ലേ? അത് കാണും. ഈ മാസം സംഭാവന വരാന്ന് പറഞ്ഞവരെയൊക്കെ അച്ഛൻ ഇന്ന് എന്നെ പോയി കാണും. ഔസേപ്പ് മുതലാളിയെ കണ്ടാൽ അരിയുടെ കാര്യം ശരിപ്പെടും. ഇന്നലെ ഞാൻ ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ കുറെ അപ്പം കിട്ടി. അത് ആരും കാണാതെ ഒളിച്ചു വെക്കാൻ പോകായിരുന്നു. അപ്പോ അതിനുള്ളിൽ ഒരു അനക്കം. ഞാൻ പേടിച്ചു ഇറച്ച് അതെടുത്തെറിഞ്ഞു. അതിൽ നിന്നും ഭൂ ഭൂ എന്നൊരു ശബ്ദം. സൂക്ഷിച്ചു നോക്കിയപ്പോ കുറെ പക്ഷികൾ. അവർ വന്ന് എന്നെ കൊത്തി വലിച്ച് ആകാശത്തേക്ക് അങ്ങ് പറന്നു. ഞാൻ കൈകാലിട്ടടിച്ചു, രക്ഷയില്ല. അവർ എന്നെയും കൂട്ടി അങ്ങ് ആകാശത്തേക്ക് പറന്നുപോയി. എന്നിട്ട് ഞാൻ ആകാശത്തൊട്ടങ്ങ് പോയി. എങ്ങോട്ട്? ഇങ്ങോട്ടാണ്. ഓർക്കാൻ പറ്റുന്നില്ലേ? റിസൾട്ട് എന്നാ അറിയാം? രണ്ടു ദിവസത്തിനുള്ളിൽ അറിയാം. ജോസേട്ടൻ ജയിക്കും. ഫസ്റ്റ് ക്ലാസ് കിട്ടിയെങ്കിലേ അച്ഛൻ കോളേജിലേക്ക് പഠിപ്പിക്കും. ജോസേട്ടൻ കോളേജ് പോകുന്നത് വയറം മൈക്കിളിനും നൂലനം തുണിക്കും വലിയ അസൂയയാ. അവര് പറയുന്ന ജോസേട്ടൻ അച്ഛൻ കോളേജിൽ അയച്ച് പഠിപ്പിക്കില്ലെന്ന്. പറയട്ടാ, എന്തിനാ നമുക്ക് അവരൊക്കെ തരുന്നത്? അവർക്ക് കുട്ടികളില്ല, അതുകൊണ്ടാ. കർത്താവേ, അവർക്ക് കുട്ടികൾ ഉണ്ടാകാതിരിക്കണേ. Ah.
ജോസെട്ട് ഉറങ്ങിയോ? എന്താ ഈ രാത്രി ആകാശത്ത് കാണുന്ന നക്ഷത്രങ്ങള്? മരിച്ച് സ്വർഗത്ത് പോയവരാണോ? നിന്നോട് ആരാ പറഞ്ഞു? ആ വയറം മൈക്കിൾ. അഹും മണ്ടന. ജോസേട്ടൻ ഉറങ്ങിയോ? ഇല്ല. ജോസേട്ടൻ അപ്പച്ചനെ അമ്മച്ചൻ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. എന്നെയും സോഫിയയും പള്ളിമുറ്റത്ത് കൊണ്ട് കടത്തി എന്റെ അമ്മച്ച തീവണ്ടിക്ക് തലവെച്ചെന്ന് പറഞ്ഞ് സത്യമാണോ ജോസേട്ടാ? ഇതൊക്കെ ആരാ നിന്നോട് പറഞ്ഞു? ആ വയറും മൈക്കിള്. അവനോട് സംസാരിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ജോസേട്ടൻ ഉറങ്ങിയോ? നീ കുരിശ് വിരച്ച് കിടന്ന് ഉറങ്ങി പീറ്ററേ. ഈശോമിശിയായി സ്തുതിയായിരിക്കട്ടെ. സ്തുതിയായിരിക്കട്ടെ. ജോസിനെ കോളേജിൽ അയച്ച് പഠിപ്പിക്കാൻ ഞാൻ വലിയച്ഛനുമായിട്ടൊന്ന് ആലോചിക്കട്ടെ. ജോസിനെ കോളേജിൽ അയക്കാൻ കഴിവതും ഞാൻ ശ്രമിക്കാം. Thank you.